നമസ്കാരം, ഞാൻ റഫീഖ് പെരുമ്പാവൂർ. ഞാനിന്ന് ഒരു പുതിയ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ആടുകൾക്ക് ചുമ, ജലദോഷം, കഫക്കെട്ട് ഈ മഴ സീസണിൽ ഒരു സാധാരണ ഒരു അസുഖം തന്നെയാണ്. എല്ലാ വീട്ടിലുള്ള ആടുകൾക്കും ഇതിപ്പോൾ ഒരു മഴ സമയമായി കഴിഞ്ഞാൽ ചുമ, ജലദോഷം വരുന്നുണ്ട്. അപ്പം ഞാൻ സാധാരണ എന്താണ് ചെയ്യുന്നത്, അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരിക. ഒരു ഒറ്റമൂലി പോലെ ചെയ്യുന്നത് എന്താണ്, അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരിക. എനിക്കതൊരു 90% അല്ല, ഒരു 100% തന്നെ എനിക്കതൊരു റിസൾട്ട് കിട്ടിയതാണ്. അത് നിങ്ങൾക്കും റിസൾട്ട് കിട്ടാൻ വേണ്ടി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഈ കാരണവന്മാരൊക്കെ പറഞ്ഞതനുസരിച്ച് വീട്ടിലൊരു ഒറ്റമൂലി തയ്യാറാക്കുന്നുണ്ട്. അതിൽ ആടലോടകം, പനിക്കൂർക്ക, തുളസി ഇല, ചുവന്നുള്ളി, ശർക്കര, അങ്ങനെയുള്ള പിന്നെ ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒറ്റമൂലി തയ്യാറാക്കുന്നത്. നമ്മൾ 5 ദിവസമാണ് ഈ കോഴ്സ് ചെയ്യാറ്. ഇതിൽ ഒരു 3-4 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് ആടുകൾക്ക് പിടിച്ച് കിട്ടിയ പോലെ തന്നെ ചുമ, ജലദോഷം, കഫക്കെട്ടെല്ലാം മാറാറുണ്ട്. അപ്പോൾ നമ്മളത് എങ്ങനെ തയ്യാറാക്കാം, അത് ഇവർക്ക് എങ്ങനെ കൊടുക്കാം, അതൊക്കെ നമുക്കൊന്ന് കാണാം. അതിൻ്റെ ഒരു വീഡിയോ തയ്യാറാക്കുന്നതും കൊടുക്കുന്നതും കാണാം നമുക്ക്. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ മരുന്ന് തയ്യാറാക്കുന്നത് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ആടലോടകത്തിൻ്റെ ഇല. ആടലോടകത്തിൻ്റെ ഇല നമ്മൾ എടുക്കുക, ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെയുള്ള ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധാ തുളസിയുടെ ഇല, ഇത് പനിക്കൂർക്കയുടെ ഇല. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചുവന്നുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. ചുവന്നുള്ളി, ചുക്ക്, ഇഞ്ചിയുടെ ചുക്ക്, ഒരല്പം ഈ ആടലോടകത്തിന് നല്ല കയ്പായതുകൊണ്ട് നമ്മൾ അല്പം ശർക്കര ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒറ്റമൂലിക്ക് വേണ്ട സാധനങ്ങൾ. നമ്മൾ ഇത്രയും സാധനങ്ങൾ എടുത്തു. ഇത്രയും ഒറ്റമൂലികൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തതിന് ശേഷം ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതെല്ലാം നല്ല നമ്മുടെ വീട്ടിലേക്കുള്ള ഏതെങ്കിലും ഇടിയപ്പത്തിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രത്തിൽ ഇത് ആവി കയറ്റുക. നന്നായിട്ടൊന്ന് ആവി കയറ്റി വാട്ടുക. വാട്ടിയതിന് ശേഷം ഇത് നമ്മുടെ മിക്സിയിൽ, സാധാ മിക്സി ഉണ്ടാവുമല്ലോ വീട്ടിൽ, ഇതെല്ലാം മിക്സിയിലിട്ട് നന്നായിട്ട് ഇത് ക്രഷ് ചെയ്യുക, നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ച് എടുത്തതിന് ശേഷം ഇതിൻ്റെ ചാറെടുക്കുക. ചാറ് മാത്രം എടുത്താൽ മതി. ഏതെങ്കിലും ഒരു തുണിയിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഇതിൻ്റെ ചാറ് മാത്രം എടുക്കുക. ചാറ് എടുത്തതിന് ശേഷം ആ ചാറാണ് നമ്മൾ ആടുകൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ചാറ് എടുത്തതിന് ശേഷം നമുക്കത് കാണാം. ആടുകൾക്ക് കൊടുക്കണത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. My beginning will be as bright as the sun. Won't you come along? And it feels so bright, it's like luck is raining on me. Go and follow your heart, doesn't matter how far. There is so much love to give, something's telling me this time. Baby, baby, now I know. Baby, baby, gotta go. There is so much love to give, something's telling me it's right. When you came to me, oh I knew it's you, yeah, boy. The one to show me now and forever. No, you'll never be alone again. All day, oh yeah, all day. Please stay in my arms, boy. The one to show me. ഒറ്റമൂലി ഈ പറഞ്ഞ പോലെ എല്ലാം റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് എങ്ങനെ ആടിന് കൊടുക്കാം എന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 20 ml ഒരു സിറിഞ്ചാണ്. അപ്പോൾ ഞാനൊരു 20 ml ആണ് ഞാൻ ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. എൻ്റെ ഇവിടുത്തെ തോത്താപ്പരി മുട്ടനാണ് ഞാൻ കൊടുക്കുന്നത്. 20 ml സിറിഞ്ചിൽ എടുത്തതിന് ശേഷം ഓടാ 20 ml. ഇത് നല്ല കയ്പാണ്, അതുകൊണ്ടാണ് ഇവൻ അല്ലെങ്കിൽ ഓടി ഒന്ന് കുടിക്കുന്നതാണ്. ഇപ്പോൾ നല്ല കയ്പുള്ള സാധനമാണ്. പക്ഷേ ഇവന് ഇങ്ങനെയാണ് സിറിഞ്ചിൽ നമ്മൾ കൊടുക്കേണ്ടത്. ഇനി നമ്മുടെ വീട്ടിൽ മറ്റു ആടുകൾക്കും കൊടുക്കാം ഇതുപോലെ തന്നെ. ഇപ്പോൾ ഞാൻ ഇവർക്ക് കൊടുക്കുകയാണ്. അവൾ തന്നെ കുടിച്ചോളും. കയ്പാണെങ്കിൽ അവൾ തന്നെ കുടിച്ചോളും. അതുപോലെ എൻ്റെ ബീറ്റിൽ പെടയുണ്ട്, അവർക്കും ഞാൻ ഇതുപോലെ തന്നെ ഒരല്പം കുടിപ്പിച്ച് ശീലിപ്പിച്ച് കഴിഞ്ഞു. അത് കാരണം അവരും കുടിച്ചോളും. ചെറിയ കയ്പുണ്ട്, ആ മധുരം അത്ര വന്നിട്ടില്ല എന്ന് തോന്നും, എന്നാലും അവരെല്ലാവരും കുടിക്കുന്നുണ്ട്. ജലദോഷമുള്ള എല്ലാ ആടുകൾക്കും ഇത് കൊടുക്കാം. നമ്മൾ ഈ ജലദോഷത്തിന് മരുന്ന് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൂട് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കുക. ആ മൂത്രം, കാഷ്ടം എന്നിവ കെട്ടിക്കിടക്കാതെ സൂക്ഷിക്കുക. എന്നാലാണ് ചുമ നമ്മൾ മാറ്റിയാലും
ഈ പറഞ്ഞ പോലെ ക്ലീൻ അല്ലെങ്കിൽ വീണ്ടും അതിൽ നിന്ന് അമോണിയ ജനറേറ്റ് ആയിട്ട് വീണ്ടും ഇവർക്ക് ചുമ തന്നെ വരും. അപ്പം നമ്മൾ എത്ര മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല. അപ്പം നമ്മുടെ കൂടിൻ്റെ അടിഭാഗം നോക്കുക. അടിഭാഗം നോക്കുമ്പം അവിടെ മൂത്രമോ കാഷ്ടോ ഒന്നും കെട്ടിക്കിടക്കുന്നില്ല. അപ്പോൾ അതുപോലെ നമ്മുടെ കൂട് എപ്പോഴും ക്ലീൻ ആയിട്ട് നിൽക്കുവാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ചുമ ഇതെല്ലാം നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ വീട്ടിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ മരുന്ന് എല്ലാവരും ഒന്ന് എല്ലാവർക്കും ഒന്ന് ആടുകൾക്കൊക്കെ ഒന്ന് കൊടുത്തതിന് ശേഷം അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും പറയണം.